ष्टाय भूतले श्रीमते भक्तिवेदांत स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ക്ലാസ് അല്ലല്ലേ, സോറി, ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 2ന്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 2-ൽ 25 ശ്ലോകം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. 25 ശ്ലോകം വരെ നോക്കിയിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? അധ്യായം 2-ല് ആത്മാവിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇത്രയും നേരം ആത്മാവിനെ ആർക്കും ദഹിപ്പിക്കാനോ മുറിക്കാനോ നശിപ്പിക്കാനോ സാധിക്കില്ല. അതിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആത്മാവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അർജുനന്റെ സ്വഭാവം, മൃദുല ഹൃദയത്വം, എല്ലാവരോടുള്ള ഒരു അനുകമ്പ കാരണം കൊണ്ട് അർജുനൻ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്? അർജുനൻ ഭീഷ്മ പിതാവ് മരണപ്പെടുന്നതിനെ കുറിച്ചും ദ്രോണാചാര്യരൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരൊക്കെ വധിക്കുന്നത് പാപമല്ലേ, അവർ പാപത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല, അവരൊക്കെ വധിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. കാരണം അവരൊക്കെ മരണപ്പെട്ടു പോകുന്നത്, അവരൊക്കെ വധിക്കുന്നത് തെറ്റില്ലെന്ന് പറയണം. അപ്പൊ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, കാരണം ആത്മാവിന് നാശമില്ല, ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ, അതുകൊണ്ട് നീ അതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയായിരുന്നു അല്ലെ. കാരണം നമ്മളെ ആത്മാവ് എന്ന് പറയുന്നത് നശിക്കാത്തതാണ്. അതിനെ ഒരാൾക്ക് മുറിക്കാനും സാധിക്കില്ല, വെള്ളം കൊണ്ട് നനപ്പിക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ ഒന്നും സാധിക്കില്ല. അങ്ങനെ ആത്മാവിന്റെ പ്രത്യേകതകളാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ അവരുടെ മരണത്തെ കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അത് നീ ചെയ്യാനായിട്ടാണ് ആര് പറയുന്നത് ഇവിടെ? അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ 25 ശ്ലോകത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി പറഞ്ഞിട്ടാണ് അല്ലെ. ഭഗവാൻ അതൊന്ന് ക്ലിയർ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അർജുനന്. അടുത്ത ശ്ലോകത്തിലും അതിനെ തന്നെ പറ്റിയാണ് പറയുന്നത്. ആത്മാവിനെ കുറിച്ച് തന്നെയാണ് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചൈനം നിത്യജാതം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കും മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാഭാവോ നിനക്ക് ദുഃഖിക്കാനില്ല. ഇനി ഞാൻ ഈ പറയണത് നിനക്ക് വിശ്വസിക്കുന്നില്ല, നീ വിചാരിക്കുകയാണ് ഇപ്പൊ എന്താണ് ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായിട്ട് ആത്മാവ് മരിക്കുകയും ചെയ്യുന്നു എന്നാണ് നിന്റെ വിശ്വാസമെങ്കിൽ തന്നെയും നിനക്ക് ദുഃഖിക്കേണ്ട കാര്യമില്ല എന്നാണ് ആര് പറയുന്നത് ഇവിടെ? അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുക. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരാത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. അപ്പൊ ഒരു വിഭാഗത്തിലുള്ള ആളുകൾ, അതായത് ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം ആളുകളെ കുറിച്ചുണ്ടെന്ന് ശരീരവും ആത്മാവും ഒന്നാണെന്ന് വിശ്വസിക്കുന്നത്, രണ്ടും രണ്ടല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെയും ഒരു സങ്കലനമാണ് ശരീരം. അപ്പൊ ശരീരം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു എന്തൊക്കെ കൊണ്ട് നിർമ്മിതമാണ്? ഭൂമി, ജലം, അഗ്നിവായു, ആകാശം, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ളതാണ് ശരീരം എന്ന് പറഞ്ഞു. അപ്പൊ ശാസ്ത്രജ്ഞന്മാരും തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. ആ ശരീരം ശരിക്കും നമ്മൾ എന്താ പറഞ്ഞ നശിക്കുന്നതാണ്. മഹാബാഹോ, കൈകരുത്തുള്ളവനെ അർജുനനോട് പറയാണ്. വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന്റെ ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനുമാണ്. അപ്പൊ നമ്മളെ വൈദിക സംസ്കാരത്തില് നമ്മൾ പറഞ്ഞു ആത്മാവും ശരീരവും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. ശരീരം എന്ന് വെച്ചാൽ നശിക്കുന്നതാണെന്ന് പറഞ്ഞു. അത് അനുസരിക്കാൻ ആർക്കും ബാധ്യതയെന്ന് പറഞ്ഞാണ് അത് അർജുനനും അതിനായിട്ട് മറ്റേതിനെ അർജുനൻ അംഗീകരിക്കുന്നില്ല. പക്ഷെ ഇതിനായിട്ടാണ് അർജുനന് ബന്ധമുള്ളത്. അത് അംഗീകരിക്കാൻ അർജുനൻ നിർബന്ധിതനുമാണ്. ജാതസ്യാഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം സുനിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല.
ഇനി അടുത്തത് എന്താ പറയണത്? ഇനി അങ്ങനെയല്ലെങ്കിൽ തന്നെ നീ ഒന്നും കൂടി ആലോചിച്ചോളൂ. ജനിച്ചവന് മരണം സുനിശ്ചിതമാണ്, മരിച്ചവന്, ഒരു സെക്കൻഡ് മാതാജി ലിങ്ക് ഇട്ട മാറിയിട്ടുണ്ട്. കുമുദ മാതാജി കറക്റ്റ് ആണ്. ജനിച്ചവന് മരണം നിശ്ചയമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അതാണ്, അത് കറക്റ്റ് ആണ് മാതാജി. അതല്ല ഞാൻ പറഞ്ഞത്. കുമുദ മാതാജി, ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞോളൂ മാതാജി. മാതാജി ലിങ്ക് ഇട്ട് മാറ്റിട്ടുണ്ട്, ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട് ഇപ്പൊ. അത് മാറിപ്പോയി, തെറ്റിയതാ കേട്ടോ, അത് തെറ്റി. അതാണ് ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് റെസ്പോൺസിബിലിറ്റി കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് പറഞ്ഞത് അത്. അറ്റൻഡൻസിന്റെ ലിങ്ക് നോക്കിയിട്ട് ജാതസിഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേ നത്വം ശോചിതും അർഹസി. അവിടെ എന്താ പറഞ്ഞ? ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ആദ്യം പറഞ്ഞു ശരീരം നശിക്കാനുള്ളതാണ്, ആത്മാവിന് നാശമില്ലാത്തതാണെന്നൊക്കെ പറഞ്ഞു. അത് നിനക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താണ് അടുത്തത് പറയുന്നത്? ജനിച്ചവന് മരണം നിശ്ചിതമാണ്, അതുപോലെ തന്നെ മരിച്ചവന് ജനനവും നിശ്ചയം. അതുകൊണ്ട് നീ നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ടതില്ല എന്ന് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കാണ്? ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ നിന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. നിന്റെ യുദ്ധം ചെയ്യുക എന്നുള്ള ഒരു ധർമ്മം അത് നിർവഹിക്കുക. അല്ലാതെ നിനക്ക് മറ്റുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കുക എന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക എന്നുള്ളതും അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നിന്റെ ധർമ്മം എന്താണ്? നിന്റെ അനിവാര്യമായ, നിന്റെ ഒഴിച്ചുകൂടാനാവാത്ത നിന്റെ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അത് നീ നിർവഹിക്കുക. അല്ലാതെ നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നതാണ്. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പോ അർജുനനും ഭഗവാനും എന്താണ്? ഭഗവാൻ നമുക്കറിയാം ജഗത്തിന്റെ നാഥനാണ്. ഭഗവാന് വേണമെങ്കിൽ യുദ്ധം ചെയ്യാതിരിക്കാൻ ചെയ്യുമായിരുന്നു അല്ലെ? ചെയ്യാൻ സാധിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനും ഈ ഒരു യുദ്ധം എന്തുകൊണ്ടാണ് വന്നത്? കാരണം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു ഒരു അക്രമം നടന്നു കഴിഞ്ഞാൽ, ഒരു അധർമ്മം നടന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്താ ആവശ്യമാണ്? നമുക്ക് ഈ ഹിംസ ഒഴിച്ചുകൂടാത്തതാണെന്ന് സാധാരണക്കാർക്ക് ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ് അവിടെ നടക്കുന്നത്. കാരണം അധർമ്മം തഴച്ചു വളരുമ്പോ അതിനെ ഒഴിവാക്കേണ്ടത്, അതിനെ മാറ്റേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? അവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യേണ്ടതാണ്. അപ്പൊ അതുകൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അവിടെ എന്ത് നടക്കുന്നത്? യുദ്ധം അനിവാര്യമാക്കുന്നത്, യുദ്ധം നടക്കേണ്ടി വരുന്നത്. അല്ലാതെ ഇപ്പൊ ഭഗവാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭഗവാൻ ഇതിനൊന്നും ഇപ്പൊ യുദ്ധം ചെയ്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അർജുനന്റെ സപ്പോർട്ട് ആവശ്യമില്ല. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മളെ പോലുള്ളവർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇതും അവിടെ നടക്കുന്നത്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താനി ധാനന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? അപ്പോ ഈ സൃഷ്ടിയിലുള്ള ജീവജാലങ്ങളൊന്നും എന്താണ്? സൃഷ്ടി ആരംഭിക്കുമ്പോൾ ഇതൊന്നും ഉണ്ടാകുന്നില്ല, മധ്യത്തിലാണ് ഇതൊക്കെ വന്നുകൊള്ളുന്നത്. പിന്നെ അത് നശിപ്പിക്കുമ്പോഴോ അതെല്ലാം വീണ്ടും ഇല്ലാണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല? ദുഃഖത്തിന്റെ ആവശ്യമില്ല. കാരണം ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുമ്പോൾ ആരുണ്ടാകുന്നില്ല, നമ്മൾ ആരുണ്ടാകുന്നില്ല. പിന്നീടാണ് നമ്മളൊക്കെ ആവിർഭാവം കൊണ്ടുവരുന്നത്. പിന്നെ അത് നശിക്കുമ്പോഴാണെങ്കിലോ വീണ്ടും എല്ലാതും നശിച്ചു പോകുന്നു, വീണ്ടും പിറവിയെടുത്ത് വരണം. അങ്ങനെയാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആർക്കും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ആർക്കും വിഷമിക്കേണ്ട ആവശ്യമില്ല, നമുക്കതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ് ഇരുന്നിട്ട്. ആത്മസത്തയിൽ വിശ്വസിക്കാത്ത വൈദിക ധർമാനുയായികൾ നാസ്തികർ എന്ന് വിളിക്കുന്നു. ശരീരം ഒരു ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യഥാർത്ഥ്യമേയില്ല, സ്വപ്നം പോലെ ഒന്നാണത്. അപ്പോ നമ്മൾ എന്താ പറയുന്നത്? ആത്മസത്തയിൽ, ആത്മാവിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ എന്നാൽ നാസ്തികർ എന്നാണ് അവരെ പറയുന്നത്. ആത്മാവിൽ വിശ്വസിക്കാത്തവരെ. ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഉടുപ്പ് പോലെയാണെന്നാ പറയുന്നത്. കാരണം ആത്മാവിനെ സംബന്ധിച്ച് അത് കേടാകുമ്പോ അത് മാറ്റിയിട്ട് വേറത് സ്വീകരിക്കുക ചെയ്യുന്നത്. നമ്മള് ഒരു കേടായ ഒരു ഡ്രസ്സ് മാറ്റി പുതിയതായിട്ട് അണിയുന്ന പോലെയാണ് എന്താണ് ദേഹത്തിന്റെ ആത്മാവ് ആ ഒരു ദേഹത്തിൽ നിന്ന് വേറൊരു ദേഹത്തിലേക്ക് പോകുന്നത്. അതൊരു സ്വപ്നം പോലെയാണ് നമുക്ക്
മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്തതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യേ ശൃണോതി ശ്രുത്യാപേനം വേദന്ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് എന്താണ്? അത് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. അത് ഭയങ്കര അതിശയം പോലത്തെ ഒരു കാര്യമാണ് ആത്മാവ് എന്ന് പറഞ്ഞാൽ. ചിലരാണെങ്കിലോ അതിനെ ആശ്ചര്യകരമായിട്ടാണ് വർണ്ണിക്കുന്നത്. മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി ഒട്ടും കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ പലർക്കും പല രീതിയിലാണ് അല്ലെ. അപ്പൊ ആത്മാവിനെ കുറിച്ച് പറയുമ്പോൾ ചിലരെ സംബന്ധിച്ച് അത് ഭയങ്കര അതിശയമുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നുണ്ടാവും. അത് ആശ്ചര്യത്തോടെ അവർ വർണ്ണിക്കുന്നുണ്ടാവും, ആശ്ചര്യപൂർവ്വം അതിനെ കേൾക്കുന്നുണ്ടാവും. പക്ഷെ ഒരു കൂട്ടം ആളുകൾക്ക് എന്താണ്, അത് എത്ര പറഞ്ഞാലും അവർക്ക് അതിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും ഒരിഞ്ചു മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരമാണ്. മായാമോഹിതരായി ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേക്ക് കലാശിക്കൂ. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതിക ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ, മറ്റു മാർഗമില്ല. അപ്പൊ ഒരു ഭീമാകാരമായിട്ടുള്ള ഒരു മൃഗത്തിന്റെ ശരീരത്തിലും ഒരു വൃക്ഷത്തിന്റെ ഉള്ളിലും മനുഷ്യരുടെ ഉള്ളിലും എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? അണുമാത്രനായിട്ടുള്ള ജീവാത്മാവ് ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം ഭഗവാന്റെ സൃഷ്ടിയാണ് എല്ലാതും, ഭഗവാന്റെ അംശമാണ് എല്ലാവരിലും. നമ്മൾ പറഞ്ഞ 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. അത് മനുഷ്യരുണ്ട്, പിന്നെ മൃഗങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട്, ഇഴജന്തുക്കളുണ്ട്, വെള്ളത്തിൽ ജീവിക്കുന്നുണ്ട്, കരയിൽ ജീവിക്കുന്നതുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. ഇതെല്ലാതും കൂടിയിട്ട് 84 ലക്ഷം പേര്. അപ്പൊ ഇതെന്താണ്? ഇതിലെല്ലാത്തിലും ഒരു നമ്മൾ ഇന്നലെ അതിന്റെ വലിപ്പം പറഞ്ഞില്ല, ഏറ്റവും ചെറുതാണ്. ഒരു മുടിയിഴത്തുമ്പിന്റെ 10,000ന്റെ ഒരു അംശമാണ് പറഞ്ഞത്. അത്ര ചെറുതായിട്ടുള്ള ഈ ആത്മാവ് എല്ലാത്തിലും കുടികൊള്ളുന്നുള്ളത് ഒരു വിസ്മയകരമായിട്ടുള്ള കാര്യമാണ്. ഭഗവാന്റെ കരുണ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട്, ഭഗവാനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിലേ മാത്രമുള്ളൂ. മായാമോഹിതരായിട്ട് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള വസ്തുക്കളിൽ നമ്മൾ ആകൃഷ്ടരായി കഴിഞ്ഞാൽ എന്താണ്? അങ്ങനെയുള്ളവർക്ക് ആ ആത്മജ്ഞാനം കിട്ടാനായിട്ട് പോകുന്നില്ല. നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേക്ക് കലാശിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ, നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ എന്താണ് അത് പരാജയത്തിലായിരിക്കും കലാശിക്കുന്നെന്ന് പറയാണ്. അപ്പൊ ഒരു സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതാകാനും അതേസമയം ഏറ്റവും ചെറുതാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതിക ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. അതായത് ഒരു ജ്ഞാനം നമുക്ക് നേടിയാൽ തന്നെ പറ്റുള്ളൂ ഭഗവാനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും മനസ്സിലാക്കാനായിട്ട്. ഭഗവാന്റെ കരുണ കൊണ്ട് മാത്രമേ ആ ഒരു ജ്ഞാനം നേടാനും സാധിക്കുന്നുള്ളൂ. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ഹേ ഭാരത, ദേഹി, ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ദേഹത്തിൽ വസിക്കുന്ന ജീവാത്മാവ്, ദേഹി എന്ന് വെച്ചാൽ ആത്മാവ്, ആ ദേഹാത്മാവ് അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. ജീവാത്മാവിനെ വസിക്കാൻ ആർക്കും സാധ്യമല്ല, അതുകൊണ്ട് നീ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണ്. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവുണ്ടെന്ന് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആവശ്യം സാധൂകരിക്കപ്പെടണം, എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാകരുത്. അപ്പൊ ആത്മാവിന് നാശമില്ലാത്തതാണ്, ശരീരം നശിക്കുന്നതാണ്. ഭൗതിക ശരീരത്തിന് അതീതമായിട്ട് ഒരു ആത്മാവുണ്ടെന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കണം? ഭഗവാനെ പ്രമാണമാക്കിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കേണ്ടത്. പിന്നെ ഒരു യുദ്ധത്തിൽ ഹിംസയുടെ ആവശ്യം വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? അത് അത്യാവശ്യമാണെങ്കിൽ അവിടെ ഹിംസ നടന്നേ പറ്റൂ. പക്ഷെ അത് എങ്ങനെയായിരിക്കണം? തന്നിഷ്ടപ്രകാരം ആവാൻ പാടില്ല. അത് നമ്മളെ വൈദിക ഗ്രന്ഥങ്ങൾ അനുസരിച്ചായിരിക്കണം, ശാസ്ത്രങ്ങൾ അനുസരിച്ചായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്.
സ്വധർമാമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമ്യാധി യുദ്ധചേയോ ക്ഷത്രിയസ്യാന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസ്ത്രാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അതായത് ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാല് മതശാസ്ത്രാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായൊരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതുകൊണ്ട് വൈമുഖ്യം കൈവിടൽ. അത് ക്ഷത്രിയന്റെ ഡ്യൂട്ടി എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. ഒരു പ്രതിസന്ധി രാജ്യത്തിൽ വരുമ്പോ അവിടെ യുദ്ധം ചെയ്ത് അവരെ രക്ഷപ്പെടുത്തുക, പ്രജകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ആര് ചെയ്യേണ്ടത്? ക്ഷത്രിയൻ ചെയ്യേണ്ടത്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഉത്തമമായിട്ടുള്ള യാതൊരു കർമ്മവും ആർക്ക് ചെയ്യാനില്ല? ക്ഷത്രിയനായിട്ടുള്ള നിനക്ക് ചെയ്യാനില്ല എന്നാണ് ഇവിടെ ആര് പറയണത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ക്ഷത്ത് എന്ന് പറഞ്ഞാൽ മുറിവേൽപ്പിക്കുക, ത്രായതേ രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ. നമ്മൾ പറഞ്ഞ പോലെ നമുക്കൊരു അപകടം വരുമ്പോ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ ആരാണ്? ക്ഷത്രിയൻ. സ്വധർമ്മം, 2 തരത്തില് സ്വധർമ്മമുണ്ട്. മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ മുക്തി ലഭിക്കും. അപ്പൊ നമ്മള് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. ആ കർമ്മം നമ്മൾ നിറവേറ്റിയേ പറ്റൂ. ഒരാൾ മുക്തനാകുമ്പോൾ സ്വധർമ്മം ആത്മീയമായി തീരുന്നു. അപ്പൊ മുക്തനായി കഴിഞ്ഞാൽ എന്താണ്? മുക്തി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തില്ല? നമുക്ക് ഒന്നും ചെയ്യാനില്ല. കാരണം നമ്മൾ മുക്തി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് എത്തും? നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തില്ലേ. അപ്പൊ അവിടെ നമുക്ക് ഭഗവാനെ സേവിച്ചുകൊണ്ട് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ്? ആ സ്വധർമ്മം എന്തായിട്ട് മാറാണ്? ആത്മീയമായിട്ട് മാറാണ്. ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ കൂടെ നമുക്ക് വസിക്കാനായിട്ട് സാധിക്കും. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അപ്പൊ ശാരീരിക തലത്തിലുള്ളതാണ് സ്വധർമ്മം. അതായത് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ചുറ്റുപാട്, നമ്മളുടെ കുടുംബത്തിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഓരോ കർമ്മങ്ങള്, അതാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്വധർമ്മം എന്ന് പറയുന്നത്. വർണ്ണാശ്രമ ധർമ്മം അഥവാ ശരീര പ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിലാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. ഇപ്പൊ തന്നെ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചുറ്റുപാട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ആ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മള് മാനവധർമ്മം, മനുഷ്യന്റെ ധർമ്മം എന്ന് പറയുന്നത്. യദ്രച്ഛയാ ചോപപന്നം സ്വർഗദ്വാരാമപാവൃതം സുഖീനാ ക്ഷത്രിയ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശ്യം. പാർത്ഥ, യാദൃശ്ചികമായി ഇതുപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഭഗവാൻ ഒരു കാര്യം കൂടി പറയാണ്. എന്താ പറയുന്നത്? യാദൃശ്ചികമായിട്ട് ഇങ്ങനെ യുദ്ധത്തിന് ഒരു അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ എപ്പോഴും എന്താണ്? അവർക്ക് വളരെ സന്തോഷമാണ്. കാരണം എന്താണ്? സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെടും. അപ്പൊ യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ക്ഷത്രിയന്മാർക്ക് എന്താണ്? ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അവർ ആർക്ക് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്? അവർക്ക് വേണ്ടിയിട്ടല്ല, അവര് രാജ്യത്തിന് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ സ്വധർമ്മം, അവര് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം, ഒരു കർമ്മമാണ് അവർ നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നേരെ എവിടേക്ക് പോകാൻ പറ്റും? സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും. സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നതാണ് പറയുന്നത്. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശത്തിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി ഒരാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം നമ്മൾ പറഞ്ഞു, ക്ഷത്ത് പ്ലസ് ത്രായത എന്ന് പറഞ്ഞു. അതായത് മുറിവിൽ നിന്ന് സംരക്ഷിക്കുന്നവൻ, അതാണ് ക്ഷത്രിയൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ആരുടെ ധർമ്മം? ക്ഷത്രിയന്റെ ധർമ്മം. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് എന്ത് ചെയ്യാം? ഹിംസയുടെ മാർഗം അവലംബിക്കാനായിട്ട് സാധിക്കും. ഏത് വിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായി കഴിയാം. യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങളിൽ പോകാം. 2 വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന് നന്മയ്ക്ക് തന്നെ. അപ്പൊ 2 തരത്തിലായാലും ഏത് വിധമായാലും അർജുനൻ എന്താണ് പറഞ്ഞത്? അഥവാ ശത്രുക്കളെ ജയിച്ചു കഴിഞ്ഞാൽ, യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? രാജാവായിട്ട് ഇരിക്കാനായിട്ട്, രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കും. അതല്ല യുദ്ധത്തിന് മരിച്ചാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടേക്ക് എത്തും എന്ന് പറഞ്ഞത്? സ്വർഗത്തിലേക്ക് എത്തും. ആ സ്വർഗ കവാടത്തിലെ ഉപരിലോകങ്ങളിലേക്ക് എത്തുമ്പോ അപ്പൊ ഏത് രീതിയിലായാലും അർജുനന്റെ നന്മയ്ക്ക് തന്നെ ഉള്ളതാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്.
നീ യുദ്ധം ചെയ്തോളൂ, കാരണം നിനക്ക് ഏത് രീതിയിൽ ചിന്തിച്ചാലും നീ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയാണ്. അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം കരിഷ്യസി തഥാ സ്വധർമ്മം കീർത്തിം ച ഹിതോ പാപാമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും, യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ അർജുനനോട് ഒന്നുകൂടി പറഞ്ഞു കൊടുക്കണം, ഇനിയിപ്പൊ നീ യുദ്ധം ചെയ്യാണ്ടിരുന്നു എന്ന് വിചാരിക്കേ, നീ നിനക്ക് ചെയ്യാനുണ്ടായിട്ടുള്ള നിന്റെ നിയത കർമ്മം നീ പാലിച്ചില്ലെങ്കിലും നീക്ക് എന്ത് ഏൽക്കേണ്ടി വരും? നിനക്ക് പാപം ഏൽക്കേണ്ടി വരും. കാരണം ഓരോരുത്തർക്കും പറയുന്ന അവരവർക്ക് പറഞ്ഞിരിക്കുന്ന ആ നിയതമായിട്ടുള്ള കർമ്മങ്ങൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ നീ അത് പാലിക്കാതിരിക്കുമ്പോ നിനക്ക് എന്താണ്? അപ്പൊ പാപം കയ്യേൽക്കേണ്ടി വരും. അപ്പൊ നിന്റെ യുദ്ധവീരൻ എന്ന് പറഞ്ഞ നിന്റെ യശസ് അവിടെ നഷ്ടപ്പെടും. അപ്പൊ യുദ്ധം ചെയ്യാന്നുള്ള നിന്റെ ഉത്തരവാദിത്തം നിറവേറ്റിയില്ലെങ്കിലും നിനക്ക് എന്ത് ഏൽക്കേണ്ടി വരും? പാപം ഏൽക്കേണ്ടി വരുന്ന പറയാണ്. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റിയില്ലെന്ന് വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടുനിൽക്കൽ കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയണത്? നീ യുദ്ധം ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്ത് ചെയ്യേണ്ടി വരും? നിനക്ക് നരകം പോകേണ്ടി വരുന്ന പറയണത്. യുദ്ധം ചെയ്യാണ്ടിരുന്നാലും നിനക്ക് നരകം പോകേണ്ടി വരും. കാരണം നിന്റെ കർമ്മം എന്താണ്? നിന്റെ കർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് നിന്റെ ധർമ്മം. അപ്പൊ യുദ്ധം ചെയ്തില്ലെങ്കിൽ നിനക്കതെന്ത് സംഭവിക്കാണ്? നിനക്കത് നരകം പോകേണ്ടതായിട്ട്, നിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട്, നിന്റെ നിയത കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് നിനക്ക് നരകം പോകേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, നിന്റെ സൽകീർത്തി നഷ്ടപ്പെടും, നിനക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കും. പിന്നെ അർജുനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശസ്ത യോദ്ധാവാണ്. അനേകം ദേവന്മാരെ, അതായത് പരമശിവനെ പോലും തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുള്ള വ്യക്തിയാണ് ആര്? അർജുനൻ. അതുകൊണ്ട് തന്നെ പാശുപതാസ്ത്രം കരസ്ഥമാക്കിയിട്ടുണ്ട് അർജുനൻ, അല്ലെ? പരമശിവനായിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ട് പാശുപതാസ്ത്രം നേടിയിട്ടുണ്ട്. അപ്പൊ അത്രയും കീർത്തിയുള്ള ഒരു വ്യക്തിയാണ് ആര്? അർജുനൻ. എന്നിട്ട് യുദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാല് അത് അർജുനനെ അകീർത്തിയിലേക്ക് നയിക്കും, അർജുനനെ നരകത്തിലേക്ക് പോകേണ്ടി വരുന്നതാണ് ആര് പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേവേയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദത്തിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അപ്പൊ ജനങ്ങളൊക്കെ നിന്നെന്ത് ചെയ്യും? അവരൊക്കെ നിന്നെ പഴിക്കാൻ തുടങ്ങും. അവര് നിന്നെ പറ്റി കുറ്റങ്ങൾ പറയാനായിട്ട് തുടങ്ങും. അപ്പൊ ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് എന്ത്? അപമാനം കേൾക്കാന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിന്നെ എല്ലാവരും എന്ത് പറയും? നിന്നെ പഴിക്കും. നിന്റെ അപ്പൊ പേരിന് മാത്രം നീ എന്താവുള്ളൂ? വില്ലാളി വീരനായിട്ടുള്ള അർജുൻ എന്ന് പറയുള്ളൂ. അതുകൊണ്ട് തന്നെ നിന്നെ എല്ലാവരും വിചാരിക്കും നീ എന്ത് ചെയ്യണം? യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഓടിപ്പോയതാണെന്ന് ചിന്തിക്കും. അത് നിനക്ക് അപമാനത്തിന് കാരണമാകും. ഒരു മരണത്തെക്കാൾ ദുസ്സഹമാണ് എന്ത്? അപമാനം. പോരിന് മുമ്പ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. അപ്പൊ പോരിന് മുൻപ് തന്നെ, യുദ്ധം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നീ രണാങ്കണം വിട്ടു പോയി കഴിഞ്ഞാൽ എല്ലാവരും നിന്നെ എന്തെന്ന് വിളിക്കും? ഭീരു എന്നായിരിക്കും വിളിക്കാൻ പോകുന്നത്. മരണത്തെക്കാൾ ദുഷ്കരമാണെന്ത്? ഈ അപമാനം എന്ന് പറയുന്നത്. മാന്യമായ വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ഈ ദുഷ്കീർത്തി കേൾക്കാന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നിന്റെ നിയതമായിട്ടുള്ള കർമ്മം നീ ചെയ്യാ. ഭയദ്രണാദു ഭരതം മാംസ്യന്തേ ത്വാം മഹാരഥഃ യേഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യാസി രാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസാരനായി കരുതും. അപ്പൊ നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയത് നിന്റെ ഭയം കൊണ്ട് മാത്രമായിരിക്കും എന്നാണ് ആര് ചിന്തിക്കുന്നുണ്ടാവുക? മറ്റുള്ള ഓപ്പോസിറ്റ് സൈന്യത്തിലുള്ളവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക. അത് നിന്റെ പ്രശസ്തിയെ ബാധിക്കും. അങ്ങനെ അവർ നിന്നെ നിസാരനായിട്ട് കരുതും. അപ്പൊ അവർ നിന്നെ നിസാരനായിട്ടായിരിക്കും കരുതാൻ പോകുന്നതെന്ന് പറയാണ്. അവാച്യ വാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം നികീം.
ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും, ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്. അപ്പൊ ശത്രുക്കള് നിന്നെ പറ്റി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പറ്റി പുച്ഛിക്കും, ഇതിലേക്കാളും ദുസ്സഹരമായിട്ട് നിനക്ക് വേറെ എന്താണ് ഉണ്ടാവാനുള്ളതെന്ന് ഇവിടെ ആര് ചോദിക്കാണ്? ഭഗവാൻ ചോദിക്കാണ്. മാതാജി 35 ശ്ലോകം പറഞ്ഞില്ലല്ലോ. 35 ശ്ലോകം. അച്ഛാ ശരി. 34 പറഞ്ഞില്ല, ദുഷ്കൃതി പറഞ്ഞോ? ഇത് പറഞ്ഞില്ല അല്ലെ? 35 പറഞ്ഞില്ലല്ലോ. ഇത് പറഞ്ഞ വായിച്ചെന്ന് വായിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് മാതാജി. മാതാജി മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. വായിച്ചു വായിച്ചു. വായിച്ചു. 35 പറഞ്ഞു കഴിഞ്ഞു, 36 പറഞ്ഞു. വായിച്ചതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സ്ലൈഡ് സ്കിപ്പ് ആവോ? കേട്ടില്ലേ മാതാജി? ശ്രദ്ധിച്ചു? മാതാജി പറഞ്ഞിട്ടുണ്ട് 35. അതെ, 36 വായിക്കട്ടെ. അപ്പൊ അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം നുകീം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും, ഇതിലും ദുഃഖകരമായി നിനക്ക് എന്താണ് ഉണ്ടാവാനായിട്ട്. അപ്പൊ ശത്രുക്കള് നിന്നെ പറ്റിയിട്ട് പല രീതിയിലും പറയാൻ തുടങ്ങും, നിന്റെ കഴിവില്ലായ്മയെ പറ്റി പുച്ഛിക്കും. അപ്പൊ അതുകൊണ്ട് അത് നിനക്ക് വളരെ ദുഃഖകരമായിരിക്കും. അതുകൊണ്ട് എന്താണ്, നീ യുദ്ധം ചെയ്യണം എന്നാണ് പറയുന്നത്. ഹതോ വാ പ്രാസ്യസി സ്വർഗം ജിത്തോ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ കൺക്ലൂഡ് ചെയ്ത് കൊടുക്കാണ്, നീ എന്തായാലും എനിക്ക് യുദ്ധം ചെയ്യും. കാരണം നീ അഥവാ മരണപ്പെട്ടു പോകുകയാണെങ്കിൽ നിനക്ക് എന്ത് സംഭവിക്കും? നിനക്ക് സ്വർഗം പോകാനായിട്ട് സാധിക്കും. കാരണം യുദ്ധത്തിലൂടെയാണ് നീ മരണപ്പെടുന്നത്. അതെല്ലാം നിനക്ക് വിജയം നേടിക്കഴിഞ്ഞാലോ നിനക്ക് രാജ്യം നേടാനായിട്ട് പറ്റും. രാജ്യം നേടി സാമ്രാജ്യം ഭരിക്കാനായിട്ട്, രാജാവായിട്ട് നിനക്ക് ഭരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. സുഖ ദുഃഖേ സമയ കൃത്വ ലാഭോ ജയോ തഥോ യുദ്ധായ യുജ്യസ്യോ നൈവം പ്രാപ്വാമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി, അപ്പൊ ഇനി ആ യുദ്ധം ചെയ്യുമ്പോ നീ എങ്ങനെ ചെയ്യണം അത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ എന്താ പറയണത്? യുദ്ധം നീ ചെയ്യണം എന്നുള്ളത് ഭഗവാനോട് തീർത്ത് പറഞ്ഞു കൊടുക്കണം അർജുനനുണ്ട്. യുദ്ധത്തിൽ ഒഴിഞ്ഞു മാറാൻ നിനക്ക് സാധിക്കില്ല. പക്ഷെ നീ എന്ത് ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യണം. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ തോൽവിയോ എന്തായാലും പ്രോബ്ലം ഇല്ല, പക്ഷെ നീ എന്തായാലും യുദ്ധം ചെയ്യണം. ആ യുദ്ധം എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം യുദ്ധം ചെയ്യേണ്ടത്. അതില് യാതൊരു വിധത്തിലുള്ള ഫലവും ആഗ്രഹിക്കരുത്. എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, എൻ്റെ ഒരു കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യേണ്ടത്. അതല്ലാതെ ഇവൻ എന്റെ ശത്രുവാണ്, എനിക്ക് കുറെ ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവനെ ഞാൻ തോൽപ്പിക്കണം എന്ന് ചിന്തിച്ച് യുദ്ധം ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ എന്താണ്? വൈരാഗ്യ ബുദ്ധി വന്നാ അപ്പൊ അത് പാപത്തിന് കാരണമാകും. പക്ഷെ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, ഞാനൊരു ക്ഷത്രിയനായതുകൊണ്ട് എന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞ് വിചാരിച്ച് യുദ്ധം ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടാവില്ല? പാപം ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയാപജയങ്ങളെ കുറിച്ചോ പ്രശ്നം ഉദിക്കുന്നില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാവണം എന്നതാണ് ദിവ്യമായ അവബോധം. അപ്പൊ കൃഷ്ണാവബോധത്തോടെ എന്ത് പ്രവൃത്തി ചെയ്താലും അത് ലാഭോ നഷ്ടോ ജയോ പരാജയോ എന്നുള്ളൊരു സന്തോഷോ സന്താപമാണോ എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നേ ഇല്ല. എന്തു തന്നെയായാലും അതെങ്ങനെയായിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ദിവ്യമായിട്ടുള്ള നമ്മുടെ അവബോധം. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക, കൃഷ്ണാവബോധത്തോടെ ചെയ്യുക. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല, അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ഈ ലൗകിക പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്നത് പോലെ നമുക്ക് കടപ്പാട്, മറ്റുള്ളവരോട് കടപ്പാട് ഉണ്ടാകുന്നത് പോലെ ആർക്ക് ബാധ്യത വരുന്നില്ല? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ബാധ്യത വരുന്നില്ല. കാരണം
കൃഷ്ണാവബോധം പരിശീലിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ്, നമുക്ക് മനസ്സിലായി കഴിഞ്ഞു എല്ലാം നമ്മുടെ ഉത്തരവാദിത്വം ആരിലാണ്, ഭഗവാനിലാണുള്ളത്, ഭഗവാന് വേണ്ടിയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മളുടെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് വരുന്നില്ല, നമുക്ക് ആരോടും ഒരു ബാധ്യതയും വരുന്നില്ല. ഏഷേതേ വിഹിതഃ സംഖ്യേ ബുദ്ധിർയോഗേ തിമാം ശൃണു ബുദ്ധിയുക്തോ യേ അപാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപകൃതാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുവരെ എന്താ ചെയ്തിരുന്നത്, അപകൃതാനാത്മകമായ പഠനത്തിലൂടെ നമ്മളിങ്ങനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന പഠനങ്ങൾ, നമ്മളിങ്ങനെ ആത്മാവിനെ കുറിച്ച് ഇങ്ങനെ വിലയിരുത്തി കൊണ്ട് നടക്കുന്ന പഠനമാണ് ഇതുവരെ നടന്നത്. ആ പഠനത്തിലൂടെ നമുക്ക് എന്ത് പറഞ്ഞു തരാണ്, ജ്ഞാനത്തെ കുറിച്ച്, ആത്മാവിനെ കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. ഫലം ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് വിവരിച്ചു തന്നു. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തരാകാം. അപ്പൊ ആത്മാവിനെ കുറിച്ചും അതുപോലെ തന്നെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചും, ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ കുറിച്ച് നിനക്ക് മനസ്സിലായി കഴിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിച്ചാൽ നിനക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാൻ സാധിക്കും, കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് നിനക്ക് സാധിക്കും. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ എന്തുകൊണ്ടാണ് നിശ്ചയിക്കുന്നത്, ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട്. ഇന്ദ്രിയ സുഖം അർജുനൻ ഉദ്ദേശിക്കുന്ന ഇന്ദ്രിയ സുഖം ഏതാണ്, അർജുനന്റെ ബന്ധുക്കാരും സുഹൃത്തുക്കളും കുടുംബക്കാരെയൊക്കെ വധിക്കാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതാണ് അർജുനന്റെ ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നത്. അർജുനൻ അവരെയൊക്കെ അർജുനൻ ശാരീരിക ബോധത്തിലുള്ള കാരണം കൊണ്ട് അവരെ പറ്റി കൂടുതൽ ചിന്തിക്കുകയാണ് ഇവിടെ ആര് ചെയ്യുന്നത്, അർജുനൻ ചെയ്യുന്നത്. അപ്പൊ ആത്മാവിന്റെ സ്വഭാവത്തെ കുറിച്ച് വിവരിക്കുന്ന ആ ശാസ്ത്രത്തെ നമുക്ക് എന്ത് പറയാം, സാഖ്യശാസ്ത്രം, സാഖ്യയോഗം എന്നും അതില് ആത്മാവിനെ കുറിച്ചും ആത്മാവിന്റെ സ്വഭാവത്തെ കുറിച്ചും ഇന്ദ്രിയ നിയന്ത്രണങ്ങളെ കുറിച്ചൊക്കെയാണ് ഇതില് അപഗ്രഥിച്ച് പഠിക്കുന്നത്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിൽ ഇല്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ നഷ്ടോ ലാഭമോ ഒന്നും എന്തിലില്ല, ഈ ഒരു ഉദ്യമത്തിൽ കാണുന്നില്ല. അപ്പം ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം, ചെറുതായിട്ടൊരു മുന്നേറ്റം ഉണ്ടെങ്കിൽ അതും എന്താണ്, മഹാഭയങ്ങളിൽ നിന്ന് നിനക്ക് രക്ഷ നൽകാണ് ചെയ്യുന്നത്. നഷ്ട ലാഭമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു മുന്നേറ്റം ഉണ്ടെങ്കിൽ നമുക്കത് മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നു. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുന്നതത്തെ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിക്കായി കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യപ്പെടുന്നത് കർമ്മത്തിന് നമുക്ക് എന്താണ്, അതാണ് അതീന്ദ്രിയമായിട്ടുള്ള കർമ്മങ്ങൾ, ഭഗവാന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തില് കലാശിക്കുന്നുണ്ടാകുന്നില്ല. പിന്നെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ നമ്മൾ പ്രവർത്തിച്ചിട്ട് അത് നമ്മൾ മരണപ്പെട്ടു പോയാലും ഒരു ചെറിയൊരു ശതമാനം മാത്രമേ നമ്മൾ പ്രവർത്തിക്കുന്നുള്ളെങ്കിൽ പോലും അതിനെന്താണ് സംഭവിക്കുന്നത്, അതിന് പരിപൂർണത ലഭിക്കുന്നു എന്നാ പറയുന്നത്. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ദേഹനാശത്തിന് ശേഷം അതിനൊരു യോഗ്യത വരുമ്പോ അതിനെവിടേക്ക് എത്തിക്കാൻ സാധിക്കും, കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരു നന്ദന ബഹുശാഖ ഹന്യന്താശ്ച ബുദ്ധയോ വ്യവസായിനാം.
ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യം ഒന്നു മാത്രം. ഗുരുനന്ദന, നിശ്ചയദാർഢ്യമുള്ളവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവർ എന്ന് പറഞ്ഞാൽ ഏത് വഴിയാണ് ഉദ്ദേശിക്കുന്നത്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിൽ പോകുന്നവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം എന്താണ്? ഒന്ന് മാത്രം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാന്റെ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ഈ വഴിക്ക് പോകുന്നവരുടെ. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ ഗുരുനന്ദന ബഹുശാഖ ഹന്യന്താശ ബുദ്ധയോ വ്യവസായിനം. അപ്പൊ ഈ വഴിക്ക് പോകുന്നവരുടെ ബുദ്ധി, കൃഷ്ണാവബോധം ഉൾക്കൊണ്ട് ഈ വഴിക്ക് പോകുന്നവരുടെ ബുദ്ധി എങ്ങനെയുള്ളതായിരിക്കും എന്നാ പറഞ്ഞത്? നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് തന്നെയായിരിക്കും. ഗുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ പല ശാഖകളോട് കൂടിയതായിരിക്കും. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർപ്പെടുത്തപ്പെടുന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യാവസായിക ആത്മിക ബുദ്ധി എന്ന് പറഞ്ഞു. അപ്പൊ വ്യാവസായിക ആത്മിക ബുദ്ധി എന്ന് പറഞ്ഞ എന്താണ്? കൃഷ്ണാവബോധത്തോടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ ദീർഘമായ വിശ്വാസത്തെ. ഇപ്പൊ ഫസ്റ്റ് എന്ന് പറഞ്ഞ കൃഷ്ണാവബോധത്തിലൂടെ ഇരിക്കണം ജീവിത പൂർണ്ണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ ദൃഢവിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയാം. അപ്പൊ പൂർവജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളും കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ കർമ്മങ്ങളെ കുറിച്ച് പറയാണ്. പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും നമുക്ക് എന്തെന്ന് പറയാം? കാമ്യകർമ്മങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവർത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ പ്രവർത്തികളൊക്കെ എങ്ങനെയാണ്? നിരപേക്ഷ തലത്തിലാണ്. അയാൾക്ക് ഒരിക്കലും എന്ത് കിട്ടുന്നില്ല? നന്മ തിന്മകൾ എന്നിട്ടുള്ള ഒരു ആശയം അവർക്ക് ലഭിക്കുന്നില്ല. കൃഷ്ണാവബോധത്തിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുക സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടനായിക്കൊള്ളു. അപ്പൊ നമ്മൾ പറഞ്ഞാണെങ്കിൽ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വ്യക്തി, അയാൾ ഒരു കുടുംബത്തിലൊരു വ്യക്തിയായിരിക്കും, പിന്നെ സമൂഹത്തിലായിരിക്കും, രാഷ്ട്രത്തിലായിരിക്കും, സാമൂഹികമായിട്ടായിരിക്കും എന്ന് വേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള എല്ലാത്തിലും അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം ഉണ്ടാവുന്നത്? അവരുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനായി കഴിഞ്ഞാല് എല്ലാവരും സന്തുഷ്ടിയാകും. അപ്പൊ ഒരു കുടുംബത്തില് ഇപ്പൊ കുറെ പേരുണ്ടെങ്കിലും ഒരാൾ മാത്രമേ കൃഷ്ണാവബോധത്തിലുള്ളൂ, നാമം ജപിക്കുന്നുള്ളെങ്കിൽ അത് കറക്റ്റായിട്ട് സത്യസന്ധമായിട്ട് അവർ ചെയ്തു പോകണമെങ്കിൽ എന്താ സംഭവിക്കുക? ആ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കും കൂടി അതിന്റെ ഗുണം ലഭിക്കുന്ന പറയുന്നത്. അപ്പൊ വീട്ടിൽ ഒരാൾ ചെയ്താൽ തന്നെ നമുക്ക് എന്ത് സംഭവിക്കാണ്? നമുക്ക് പരിവർത്തനം വരും. വീട്ടിലെ എല്ലാവരിലും എന്തായാലും അത് മാറ്റം ഉണ്ടാക്കും. അതുകൊണ്ട് എന്ന് പറഞ്ഞ ഒരാളുടെ പ്രവർത്തനം കൊണ്ട് തന്നെ ഭഗവാൻ സന്തുഷ്ടനാകും. അപ്പൊ അതുകൊണ്ട് സംതൃപ്തനായതുകൊണ്ട് ഭഗവാൻ എല്ലാവരിലും സംതൃപ്തനാകുന്നാണ് പറയുന്നത്. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഉത്തമ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരുവിന്റെ സഹായത്തോടെ ശിക്ഷണത്തിലൂടെ മാത്രമാണ് കൃഷ്ണാവബോധ സേവനം ഭംഗിയായിട്ട് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനിയോ ഗുരുവിന്റെ പ്രസാദം കൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്യാൻ സാധിക്കും? പ്രസാദിക്കാനായിട്ട് സാധിക്കും. യാമി മാം പുരുഷ്പിതാം വാചം പ്രബദ്ധന്ത്യാ വിപശ്ചിതഃ വേദാവാദാരദ പാർത്ഥ നാന്യദസ്തീനി വാദിന കാമാത്മന സ്വർഗപരോ ജന്മ കർമ്മഫലകൃതാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യാഗതിയും പതി. സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. അപ്പൊ സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ നരിക്കും. ഫലാപേക്ഷയോടെ ശരിയാ. അപ്പൊ സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങൾ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരുമാകുന്നു.
വേദസൂത്രങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയുടെയും ഐശ്വര്യ ജീവിതത്തിന്റെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ ഈ അല്പബുദ്ധികള്, അതായത് എന്താ പറഞ്ഞ, വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. അപ്പൊ വേദസൂക്തം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പറഞ്ഞു, ഒരു വേർഡ് ആയിരിക്കും, പക്ഷെ അതിന് കുറെ വലിയൊരു മീനിങ് നമുക്ക് ഉണ്ടാവാനായിട്ട് സാധിക്കും. ഈ ഒരു ചെറിയൊരു വേർഡില് വലിയൊരു മീനിങ് അതിൽ ഉണ്ടാവും. അതാണ് നമ്മൾ വേദസൂക്തം എന്ന് പറയുന്നത്. അത് അല്പബുദ്ധികൾ അതിനെന്താ പറയുന്നത്? അത്യന്തം അതിൽ ആസക്തരാകുന്നു. ഫലകാംക്ഷയോടെ വിവിധ കർമ്മങ്ങൾ ഫലകാംക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അവരെന്താ ചിന്തിക്കുന്നത്? അതിനേക്കാൾ ഉത്കൃഷ്ടമായിട്ട് വേറെ ഒന്നുമില്ലെന്നാണ് അവര് ചിന്തിക്കുന്നത്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അപ്പൊ അറിവില്ലായ്മ കാരണം എന്ത് സംഭവിക്കുന്നുണ്ട്? ഇത് സംഭവിക്കുന്നുണ്ട്. സാധാരണ മനുഷ്യർക്ക് അറിവില്ലായ്മ കാരണം കൊണ്ട് കാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്നത് ഫോളോ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അഭിവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കും. പ്രയാസം കൂടും. അതായത് അനുഭവജ്ഞാനം കുറഞ്ഞ ഇക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സ് ഉറപ്പിക്കാനായിട്ടുള്ള പ്രയാസം അവർക്ക് കൂടുതലായിരിക്കും. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധവനാ വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും ആസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവാന് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഭൗതികമായ ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കില്ല. ത്രൈഗുണ്യാവിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്ദന്തോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്ന് ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഈ ആത്മാവിനെ കൊണ്ട് ഓരോ പ്രവർത്തികൾ ചെയ്യിപ്പിക്കാനായിട്ടുള്ള കാരണം. ആത്മാവ് വിചാരിക്കുന്നത് എന്താണ്? താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു. പക്ഷെ ശരിക്കും നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ച് ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി മനസ്സിൽ ഉറപ്പിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഉത്കണ്ഠകളിൽ നിന്നല്ല, നമ്മൾ മുക്തനായിട്ട് നമ്മള് മനസ്സുറപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ആത്മാവിൽ നമുക്ക് മനസ്സുറപ്പിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനും അതിലൂടെ നമുക്ക് ആത്മാവിനെ നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നിട്ട് എന്തിനു ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അപ്പൊ അർജുനൻ എന്ത് ചെയ്യണം? സാധാരണ താഴ്ത്ത തട്ടിൽ നിൽക്കാതെ അതീന്ദ്രിയത്തിലേക്ക് ഉയരാനായിട്ടാണ് അർജുനൻ പറഞ്ഞോട് ഭഗവാൻ പറയുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ചുള്ള ആഗ്രഹം. അപ്പൊ അതിനുള്ള ഫസ്റ്റത്തെ കാൽവെപ്പ് നമ്മൾ എന്താ പറഞ്ഞത്? ബ്രഹ്മജിജ്ഞാസ. അത് മാത്രല്ല സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ളൊരു ആഗ്രഹം. ദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദീക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ച് ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകണം. അപ്പൊ എന്ത് ചെയ്യണം? സുഖദുഃഖങ്ങൾ എന്ന് പറഞ്ഞാല് ശീതോമുഷ്ണം പോലെയുള്ള ദ്വന്ദ്ങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? തിദീക്ഷയോടെ നേരിടാൻ ശ്രമിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു ക്ലൂ തന്നിട്ടുണ്ടാവും അല്ലെ? നമുക്ക് ഇങ്ങനെ അതിനെ നേരിടണം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം അതിൽ പറയേണ്ടതെന്ന്. അങ്ങനെ നേരിടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അത് അങ്ങനെ നമുക്ക് എന്ത് ചെയ്യും? ഉത്കണ്ഠയിൽ നിന്ന് മുക്തി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. അപ്പം തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക്, ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കിയവർക്ക് കൃഷ്ണാവബോധത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും.
യാവാനാർത്ഥ ഉത്പാനെ സർവദാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രഹ്മണസ്യ വിജാനതേ. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം ഒരു വലിയ ജലസംഭരണി കൊണ്ട് നിർവഹിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു കൊച്ചു കുളത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം നമുക്ക് വലിയൊരു സംഭരണിയായാലും നടത്താനായിട്ട് സാധിക്കും. അതുപോലെ വേദങ്ങളാൽ അധിഷ്ഠിതമായത് എന്തും, അതുപോലെ തന്നെ വേദങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം അതിന്റെ ഉൾപ്പൊരുൾ അറിയാത്തത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ അതില് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം അതിന്റെ ഉൾപ്പൊരുള് അറിയാണ്ട് തന്നെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനെയും താനും തമ്മിലുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ചാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ആ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് തന്നെ അതാണ്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് അല്ലെ. അത് ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവിന് സാക്ഷാത്കാരം കിട്ടുക. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ആര് വന്നിരിക്കുന്നത്? ഭഗവാന്റെ ഒരു അംശമാണ് ജീവാത്മാവ്. അപ്പൊ ഈ ജീവാത്മാവ് തിരിച്ച് ഭഗവാനിലേക്ക് എത്തിയ മാത്രം എന്താണ് സംഭവിക്കുന്നുള്ളൂ? ആ ജീവാത്മാവിന് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാനും സാക്ഷാത്കാരത്തിനും സാധിക്കുന്നുള്ളൂ. അപ്പൊ ആ ഒരു ശാശ്വത ബന്ധത്തെ കുറിച്ച് അറിയുന്നതിന് നമുക്ക് എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം, ആത്മാവിന്റെ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവാൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യമാണിത്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ അതിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ആരാണോ അവനാണ് എന്ത് പറയണത്? ഉത്തമനായിട്ടുള്ള വേദാന്തി എന്ന് പറയുന്നത്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫല ഹേതുർഭുർമാതേ സംഗോസ്ത കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരു അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത്. അപ്പൊ സ്വന്തമായിട്ടുള്ള നിയത കർമ്മങ്ങൾ മാത്രമേ നിനക്ക് എന്തിനുള്ള അധികാരമുള്ളൂ? നിനക്ക് നിർവഹിക്കാനുള്ള അധികാരമുള്ള സ്വന്തമായിട്ടുള്ള നിയതകർമ്മങ്ങൾ നിർവഹിക്കാനാണ് നിനക്ക് അധികാരമുള്ളത്. ആ കർമ്മഫലങ്ങളിൽ യാതൊരു വിധത്തിലുള്ള അധികാരവും നമുക്കില്ല. പിന്നെ കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട ആവശ്യമില്ല. കാരണം സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും വരുത്. സ്വന്തമായിട്ടുള്ളൊരു കർത്തവ്യം നമ്മൾ നിറവേറ്റേണ്ട സമയത്ത് നിറവേറ്റുക തന്നെ വേണം. അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് നമ്മൾ ആരും ശ്രമിക്കരുത്. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്നൊഴിയില്ല. അപ്പൊ ഒന്ന് വിധിക്കപ്പെട്ട കർമ്മം, നമ്മളുടെ ജീവിതത്തില് നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടും അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അതാണ് വിധിക്കപ്പെട്ട കർമ്മങ്ങള്. സ്വേച്ഛാനുസൃതമായ കർമ്മം എന്ന് വെച്ചാൽ നമ്മളുടെ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്യുന്ന ആ കർമ്മങ്ങള്, അതാണ് പറയുന്നത്. നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നതാണ് സ്വേച്ഛാനുസൃതമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഏതാ പറയുന്നത്? കർമ്മത്തിൽ നിന്ന് ഒഴിവാ. നമ്മൾ കർമ്മം ചെയ്യാതിരിക്കുക. നമ്മളുടെ എന്താ പറയുന്നത്? നമ്മൾ അർജുനൻ പറയുന്നതിനാ കർമ്മം ചെയ്യാതിരിക്കുക, കർമ്മത്തിൽ നിന്ന് ഒഴിയുക. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലെ പ്രവൃത്തി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിയെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ചിന്തിക്കണം, ആ വ്യക്തി തന്റെ കർത്തവ്യമാണ് ഇതിപ്പോ എനിക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഫലം ആഗ്രഹിക്കാതെ അത് അനുഷ്ഠിക്കുന്ന വ്യക്തികളാണ് എന്തിൽ വരുന്നത്? സത്വഗുണത്തിൽ വരുന്നത്. ആ സത്വഗുണത്തിലുള്ളവരുടെ പ്രത്യേകതകളും ഇത് തന്നെയായിരിക്കും. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധന ഹേതുവായി തീരുമെന്നതുകൊണ്ട് സമംഗളകരങ്ങളല്ല. അപ്പൊ ഫലം ആഗ്രഹിച്ചാണ് ചെയ്യുന്നതെങ്കിലോ അവരെന്ത് സംഭവിക്കും? അവര് ബന്ധന ഹേതുവായിട്ട് ബന്ധനത്തിൽ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് എന്തായിട്ട് പറയാൻ പറ്റില്ല? മംഗളകരമായിട്ടുള്ളതെന്ന് പറയാനായിട്ട് സാധിക്കില്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തി പൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അതനുസരിച്ചേ പറ്റൂന്ന് പറഞ്ഞു. അനാസക്തി പൂർവ്വം, ആസക്തി ഇല്ലാതെ അത് നിർവഹിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, വിധിക്കപ്പെട്ട കർമ്മങ്ങള് അതിൽ ആസക്തി ഇല്ലാതെ അത് നിർവഹിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരാളെ മുക്തിമാർഗത്തിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. യോഗസ്ഥ ഗുരു കർമാണി സംഘം ത്യക്താ ധനഞ്ജയ സിദ്ധസിദ്ധ്യോ സമാഭൂതോ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ പാർത്ഥ, അപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം നിർവഹിക്കുക.
കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ യോഗം എന്നാൽ എന്തെന്നുള്ളത് പറഞ്ഞ് നമുക്ക് ഫസ്റ്റ് നമ്മൾ പറയേണ്ടത് യോഗം എന്ന് വെച്ചാൽ കണക്ട് ടു ഗോഡ്, ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. ഇവിടെ എന്താ പറയണത്? അർജുന, ജയപരാജയങ്ങളിലൂടെ ഉള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ നീ എന്ത് ചെയ്യാ? നിന്റെ ജയമാണോ നിനക്കുണ്ടാകുക, പരാജയമാണോ നിനക്കുണ്ടാകുക എന്നുള്ളൊരു ചിന്ത അത് വെടിഞ്ഞിട്ട് ആ ഒരു കർത്തവ്യം ഉപേക്ഷിച്ചിട്ട് നീ എന്ത് ചെയ്യാ? ചിത്തതയോടെ യോഗമെന്ന് ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ നീ എന്ത് ചെയ്യണം? നിന്റെ കർത്തവ്യം നീ അനുഷ്ഠിക്കണം. നീ എങ്ങനെ ചെയ്യണം? ഈ ജയവും പരാജയത്തെ കുറിച്ച് നീ എന്ത് ചെയ്യാൻ പാടില്ല? നീ ചിന്തിക്കാൻ പാടില്ല. അതിനെ സമചിത്തതയോടെ കാണാൻ ശ്രമിക്കണം. അത് ഒരുപോലെ തന്നെ നീ മനസ്സിലാക്കുക, ഒരേപോലെ നീ ചിന്തിക്കുക. ലാഭമായാലും നഷ്ടമായാലും പുണ്യമായാലും പാപമായാലും എന്തായാലും അതിനെ ഒരേപോലെ ഒരു ബാലൻസ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിന്റെ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക. അത് മാത്രം നീ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുക. ഇതിനെ നമുക്ക് ഈ സമചിത്തതയെ, ഈ മനസ്സിൽ ഇതിനെ ബാലൻസിൽ കൊണ്ടുപോകുന്നതിനെ നമുക്ക് എന്തെന്ന് പറയാം? യോഗം എന്ന് പറയാനായിട്ട് സാധിക്കും. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതനിൽ ഏകീകരിക്കലാണ് യോഗം. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കുന്നതിന് നമുക്ക് എന്തെന്ന് പറയാം? യോഗം എന്ന് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥമായിട്ടുള്ള യോഗം. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ യോഗം എന്ന് പറയുന്നത്. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവകനാകുക. അത് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരു വഴി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നില്ലെങ്കിൽ ഭഗവാന്റെ സേവകനാവുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാവുക. ഇതാണ് നമുക്ക് കൃഷ്ണാവബോധത്തില് എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തോടെ സ്വന്തം ധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരു വഴി. നമ്മളപ്പോ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യാൻ ശ്രമിക്കുക, ഭക്തിയുടെ സേവനം ചെയ്യാൻ ശ്രമിക്കുക, ഭക്തന്മാർക്ക് സേവകനാവാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മളെ സ്വധർമ്മമായിട്ടുള്ള നമ്മളെ കർത്തവ്യങ്ങൾ നിർവഹിക്കി കഴിഞ്ഞാൽ എന്താണ്? യോഗയുക്തനായിട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിയുമെന്ന് പറയാണ്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കണം. ദൂരേണ ഹവ്യരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണ ഫലഹേതവ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്താസാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണ്. പിന്നെന്താ പറയണത്? അല്ലയോ ധനഞ്ജയ, ജുഗുപ്താസാവഹമായ അതിന്റെ അർത്ഥം അറിയോ ആർക്കെങ്കിലും? അതായത് ഭഗവാന്റെ നിത്യദാസനാണ്. എന്താണ്? നമ്മളെ കർമ്മങ്ങളെല്ലാം നമ്മൾ എങ്ങനെ ചെയ്യണം? നമ്മൾ ഭഗവാനായിട്ട് ചെയ്യണം. ഭഗവാനോട്, അർജുനനോട് ധനഞ്ജയ എന്നാണ് പറയുന്നത് അല്ലെ? എല്ലാ കർമ്മങ്ങളും എന്താണ്? ഭക്തിയുടെ സേവനത്താൽ ജുഗുപ്താസാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്തിൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മളുടെ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാനായിട്ട് നമ്മൾ പാടില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാതെ നമ്മൾ എന്തിനു വേണ്ടി ശ്രമിക്കണം? ഭഗവാന് വേണ്ടിട്ടത് സമർപ്പിക്കാൻ ശ്രമിക്കണം. ഭഗവാന് വേണ്ടിട്ട് കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യില്ല? നമ്മൾ അതിന്റെ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കില്ല. അപ്പൊ എന്താ സംഭവിക്കുക? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതിരിക്കുമ്പോ നമുക്ക് എന്ത് പറ്റും? നമുക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അതിന്റെ കർമ്മത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ നമ്മള് ഭഗവാന്റെ മൂലസ്വരൂപമാണ്, നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കൃഷ്ണാവബോധത്തോടെ കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മള് അതിന്റെ ഫലം ആഗ്രഹിക്കാതെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് ആരാണ്? അവര് കൃപണന്മാരാണെന്ന് പറയാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അപ്പൊ ഭഗവാനാണ് തന്റെ മൂലസ്വരൂപം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ ആര് മുഴുകാണ്? അവര് മുഴുകാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവര് മുഴുകുന്നു. ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. കൃഷ്ണാവബോധപൂർവകമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരിക്കും. അപ്പൊ കൃഷ്ണാവബോധപൂർവമായിട്ടുള്ള പ്രവർത്തനം നമ്മൾ പറഞ്ഞു, ഊണിലും ഉറക്കത്തിലും
ലോകത്തിലും എല്ലാ സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുക, ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്, കൃഷ്ണാവബോധപൂർവമായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് എന്താണ് പറയുന്നത്, ജീവിത വിജയം തീർച്ചയായിട്ടും കൈവരിക്കാനായിട്ട് സാധിക്കും. ബുദ്ധിയുക്തോ ജഹാതീഹ ഉപേ സുകൃത ദുഷ്കൃതേ തസ്മാദ് യോഗായ യുജ്യസ്യ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയും ആയ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മ കുശലതയാണ് യോഗം. അപ്പൊ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഇഹലോകത്തിൽ തന്നെ നല്ലതുമായിട്ടും ചീത്തയായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിപരിതമായിട്ടുള്ള സേവനം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ അതിൽ ഒരാൾക്കും യാതൊരു ഉപദ്രവം ഉണ്ടാക്കുന്നതായിരിക്കില്ല, നമ്മൾ എല്ലാവരെയും കൺസിഡർ ചെയ്യുന്നുണ്ടായിരിക്കും നമ്മൾ ചെയ്യണത്. അങ്ങനത്തെ സേവനങ്ങൾ, ഭക്തിപരിതമായിട്ടുള്ള സേവനങ്ങൾ, ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന, ഭഗവാനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സേവനങ്ങളാണ് ഭക്തിപരിതമായ സേവനങ്ങൾ. അത് ഏതായാലും ഈ ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സഹായിക്കും നമ്മളെ. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അതുകൊണ്ട് എന്ത് ചെയ്യണം, നീ യോഗത്തിനായിട്ട് നീ എന്ത് ചെയ്യണം, യത്നിക്കണം. ഭഗവാനായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നീ യത്നിക്കണം. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പൊ കർമ്മം ചെയ്യണം. ആ കർമ്മം ചെയ്യുമ്പോൾ ഭഗവാനായിട്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭക്തിനിരതനായിട്ട് ആ കർമ്മം ചെയ്ത് കഴിഞ്ഞ് നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിനക്ക് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും, ഭഗവാനായിട്ട് ബന്ധപ്പെടാനായിട്ട് നിനക്ക് സാധിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, യോഗമെന്ന് പറയുന്നത്. സർവ്വവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാൻ അർജുനനെ ഭഗവാൻ പ്രേരിപ്പിക്കുന്നു. അപ്പൊ ഏത് വിധത്തിലായാലും നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മളെ കർമ്മങ്ങളുടെ കർമ്മങ്ങളുടെയും ജനിമൃതികളുടെയും ഒക്കെ ചങ്ങലക്കെട്ടിൽ നിന്ന് നമുക്ക് മുക്തനാകാനായിട്ട് നമുക്ക് ശ്രമിക്കണം. ജനന മരണത്തിന്റെ അതിൽ നിന്ന് മുക്തനാകണം. പിന്നെ അതുപോലെ തന്നെ കർമ്മത്തിന്റെ പ്രതികർമ്മങ്ങളിൽ നിന്നുള്ള ചങ്ങലകളിൽ നിന്ന് നമ്മൾ മുക്തനാകാനായിട്ട് ശ്രമിക്കണം. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത്, കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാനായിട്ടാണ് ഭഗവാൻ ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.